ഞാൻ പറഞ്ഞ പോലെ ഓംലെറ്റിൻ്റെ നമ്മൾ 4 പീസാക്കാം. ഇപ്പോൾ 4 പീസാക്കിയിട്ട് നമ്മൾ ഈ ചിക്കനെ ആ ഓംലെറ്റിൽ ഒന്ന് റോൾ ചെയ്യാം. റോൾ ചെയ്തിട്ട് നമ്മളിത് ഈ ഭാഗം വരെ റോൾ ചെയ്യാം. ഞാൻ ഒന്നും കൂടി കാണിക്കാം. യു ക്യാൻ സ്റ്റാർട്ട് ഫ്രം ദിസ് സൈഡ് ഓർ യു ക്യാൻ സ്റ്റാർട്ട് ഫ്രം ദ അതർ സൈഡ്. ജസ്റ്റ് നമ്മൾ സാധാരണ അപ്പോൾ ഒരു ഈ ചിക്കൻ റോൾ ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു ഓംലെറ്റിൻ്റെ പോലത്തെ ഒരു ഇത് അറ്റ്മോസ്ഫിയർ കിട്ടാണ്. സോ ഇഫ് യു വാണ്ട് ടു ലിറ്റിൽ ബിറ്റ് ഹെൽപ്ഫുൾ, ഈ ടൂത്ത് പിക്കിനെ നമ്മൾ ഇതിൻ്റെ ഇതിൽ ഇങ്ങനെ ഇങ്ങനെ കുത്തി ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ വയ്ക്കാം. So you can just put a toothpick this way or you can put a toothpick this way. Okay. Not a toothpick.